Hello guys, this is Shabir Razak. You're watching on Full On Media. Full On Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ ചാനലിന് ആവശ്യമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നല്ല ഓഡിയോ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മൈക്ക് ഓർഡർ ചെയ്തിരുന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ ഏകദേശം 1 മാസത്തോളം ആയി ഓർഡർ ചെയ്തിട്ട്. ഇപ്പോഴാണ് സാധനം കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ വന്നിരിക്കുന്നത്. ഇതാണ് സാധനം. ഞാൻ ഇപ്പോൾ ഇന്ന് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ ജസ്റ്റ് കളക്ട് ചെയ്തുള്ളൂ. EMS സ്പീഡ് പോസ്റ്റ് വഴിയാണ് സെൻഡ് ചെയ്തെങ്കിലും ഒരുപാട് സമയം എടുത്ത് എത്താൻ. കാരണം എന്തോ സമരമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നൊക്കെയുള്ള കാണിച്ചു തരാം. ഓക്കെ, ബൈ. ഹായ് ഓൾ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ ആമസോണിൽ നിന്നാണ് ഞാൻ ഈ ബോയ മൈക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം 1600 രൂപയോളം ഇന്ത്യൻ മണി കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ സമയത്ത് ആ വീഡിയോ ഞാൻ ചെയ്തത് 1.5 വർഷം മുൻപെയാണ്. ഇപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ ടെസ്റ്റിംഗ് റിവ്യൂ എല്ലാം കൂടെ ഇപ്പോൾ ഒന്നിച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Canon 200D എന്ന ഒരു എൻട്രി ലെവൽ എന്ന് പറഞ്ഞുകൂടാ, അതിൻ്റെ കുറച്ചുകൂടെ ഒരു മുകളിൽ നിൽക്കുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ ഈ ക്യാമറയെക്കുറിച്ചും ആർക്കെങ്കിലും എന്തെങ്കിലും റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇടാം. പിന്നെ നമ്മുടെ ഈ ബോയ മൈക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ അതിൻ്റെ വോയിസ് ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിലാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൈക്ക് ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ എന്തൊക്കെ സൗണ്ടാണ് വരുന്നതെന്നും എനിക്കും അറിയാൻ പാടില്ല. എനിക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം എനിക്കും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടമാണ്, എല്ലാവരും വാങ്ങുക. പിന്നെ വലിയ റോഡിൻ്റെ മൈക്കിലേക്കോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതിൻ്റെ മുൻപത്തെ വേറെ പലരുടെ റിവ്യൂ കണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇത് ഞാനും കൂടെ ഒന്ന് കാണട്ടെ.
അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റു വീഡിയോസൊക്കെ വരുന്നതാണ്. Canon 200D ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.